ഹലോ, ഞാൻ അഞ്ജു. ആർത്തവത്ത് സമയത്ത് നമുക്ക് സ്ത്രീകൾക്ക് പൊതുവെ ഉണ്ടാകാറുള്ള ശരീരം വേദന, അടിവയറ്റിൽ വലിഞ്ഞു മുറുകിയ പോലുള്ള വേദന, ഇവയെങ്ങനെ മാറ്റാം, അതിനുള്ള ആയുർവേദ പരിഹാരങ്ങൾ എന്തൊക്കെയാണ്, അതാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ആർത്തവ സമയത്ത് സ്ത്രീകളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ചില ഹോർമോൺസ് ആണ് ഈ വേദനയ്ക്കുള്ള കാരണക്കാർ. അതിൽ തന്നെ പ്രധാനി പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറയുന്ന ഒരു ഘടകമാണ്. അപ്പോൾ ഈ വേദന എങ്ങനെ മാറ്റാം എന്നതിനെ കുറിച്ച് പലർക്കും ഒരു ധാരണയില്ല. മിക്ക സ്ത്രീകളും വിചാരിച്ചിരിക്കുന്നത് ആർത്തവമുണ്ടോ അവിടെ വേദനയുണ്ട്, അത് ഞാൻ സഹിക്കേണ്ടതാണ് എന്നൊക്കെയാണ്. മിക്ക സ്ത്രീകളും ഇത് മറ്റുള്ളവരോട് പങ്കുവയ്ക്കാൻ വിമുഖത കാട്ടുന്നവരുമാണ്. ആർത്തവ രക്തസ്രാവത്തിന് തടസ്സമുണ്ടാവുക, രക്തം കട്ടകട്ടിയായി പുറത്തു പോവുക, ഗർഭാശയത്തിന് ചുറ്റും നീരുണ്ടാവുക എന്നീ സന്ദർഭങ്ങളിലൊക്കെയാണ് അമിതമായ ഈ വേദന നമ്മൾക്ക് ഉണ്ടാകുന്നത്. ഇത്തരം വേദനയെ കൃത്യസമയത്ത് തന്നെ നമ്മൾ മാറ്റാതെ ഇരുന്നാൽ കാലത്തിനനുസരിച്ച് നമുക്ക് ഇത് ഗുരുതരമായ രോഗങ്ങൾക്കും ഇവൻ വന്ധ്യതയ്ക്ക് വരെ കാരണമാകുന്നതാണ്. ആയുർവേദത്തിൽ സ്ത്രീരോഗങ്ങൾക്ക് എല്ലാം തന്നെ ഫലപ്രദമായ ചികിത്സകൾ ലഭ്യമാണ്. ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് ഗൃഹവൈദ്യം, അതായത് നിങ്ങൾക്ക് ഈ ആർത്തവ സംബന്ധമായ കഠിനമായ എത്ര വലിയ വേദനയാണെങ്കിലും വീട്ടിൽ തന്നെ ചെയ്തു നോക്കാവുന്ന കുറച്ച് റെമഡീസ്, അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നോക്കാം. ഫസ്റ്റ് ടിപ്പ്, 5 ഗ്രാം അയമോദകം ഇട്ട് തിളപ്പിച്ച വെള്ളം ആർത്തവ വേദനയുള്ള സമയത്ത് കുടിച്ചാൽ വേദന മാറുന്നതാണ്. ടിപ്പ് നമ്പർ 2, കറ്റാർ വാഴനീര് 5 ml, അതായത് 1 teaspoon എടുത്തിട്ട് തേനിൽ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ടിപ്പ് നമ്പർ 3, എള്ളെണ്ണ 5 ml, അതായത് 1 teaspoon ചൂട് പാലിൽ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ടിപ്പ് നമ്പർ 4, ആടലോടകത്തിന്റെ വേര് ഞെരിഞ്ഞിൽ 5 ഗ്രാം വീതം എടുത്ത് പാലിൽ കാച്ചി കഴിക്കാവുന്നതാണ്. പുതിന ഇട്ട് തിളപ്പിച്ച വെള്ളം കൂടെ കൂടെ കുടിക്കുന്നതും നല്ല വേദന സംഹാരിയാണ്. 1 teaspoon ബലാതൈലം പിരീഡ്സ് ആവുന്നതിന് 5 ദിവസം മുന്നേ കഴിക്കാൻ തുടങ്ങിയാൽ പിരീഡ്സ് ആവുന്നത് നിങ്ങൾ അറിയപോലെയില്ല. അതുപോലെ തന്നെയാണ് പിരീഡ്സ് ആവുന്നതിന് 10 ദിവസം മുന്നേ തൊട്ട്, ഈ പിരീഡ്സ് റെഗുലർ ആയിട്ടുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, അപ്പോൾ ഡേറ്റ് കൃത്യമായി അറിയാമല്ലോ. അപ്പോൾ 10 ദിവസം മുന്നേ തൊട്ട് 1 teaspoon നെയ്യ്, സാധാരണ സുകുമാരകൃതമാണ് നമ്മൾ കൊടുക്കുന്നത്, അതൊന്നും അവൈലബിൾ അല്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത്, 1 teaspoon നെയ്യ്, ശുദ്ധമായ പശുവിൻ നെയ്യ്, രാത്രി ഉറങ്ങുന്നതിന് മുന്നേ രാവിലെ എണീക്കുമ്പോഴും 1 spoon വീതം കഴിച്ചാൽ പിരീഡ്സ് വേദന നിങ്ങൾക്ക് ഇല്ലാതാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, നിങ്ങളുടെ വേദന പൂർണ്ണമായി മാറിക്കിട്ടുന്നതാണ്. എന്നിട്ട് ഇങ്ങനെ ഉറക്കെ പറയണം, വി ആർ ഹാപ്പി ടു ബ്ലീഡ് ബട്ട് ബ്ലീഡ് വിതൗട്ട് പെയിൻ. അപ്പോൾ ഇനി കഠിനമായ ആർത്തവ വേദന എന്ന് പറഞ്ഞ് വീട്ടിൽ കിടക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്, നല്ല ഫലപ്രദമായ മരുന്നുകളാണ് ഇതൊക്കെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതിനടുത്തായിട്ട് ഒരു ബെൽ ബട്ടൺ കാണും, അതും ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എന്നാലേ ഞാൻ ഈ അടുത്ത വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ വരൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും ബൈ.